വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ഉള്ളിവടൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇത് വെറും ഉള്ളിവട അല്ല കേട്ടോ, നമ്മളൊക്കെ ചായക്കടയിൽ നിന്ന് കിട്ടുന്ന ആദ്യ ടേസ്റ്റിലാണ് ഞാനിവിടെ കാണിച്ചു തരുന്നത്. പിന്നെ ഈ ഉള്ളിവട ഉണ്ടാക്കാൻ ഒരു പ്രത്യേക ഒരു ടിപ്പുണ്ട് കേട്ടോ, അതും കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കടയിൽ നിന്ന് വാങ്ങണ അതേ ഉള്ളിവട നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണണം. പുതുതായി വന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ വീഡിയോയിലേക്ക് പോകാം. ഉള്ളിവട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 8 വലിയ ഉള്ളി എടുത്തിട്ട് ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്ത് മാറ്റിയേക്കണം. ഇനി അതിലേക്ക് ഇഞ്ചി അരച്ചത് കേട്ടോ, വല്ലാണ്ട് പേസ്റ്റ് ആക്കണ്ട, ഒരു മിതമായ രീതിയിൽ പേസ്റ്റ് ആക്കി എടുത്താൽ മതി. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നല്ലോണമാണ് മിക്സ് ആക്കുക. നമ്മളിവിടെ മിക്സാക്കി യോജിപ്പിച്ചിരിക്കണ. ഇനി അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വലിയ ജീരകമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഈ ജീരകമൊക്കെ ചേർത്ത് കൊടുക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടുക. അപ്പോൾ ഞങ്ങളിവിടെ ജീരകം ചേർത്ത് കൊടുക്കുന്നത് 3 സ്പൂണാണ് ജീരകം ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ആ ടേസ്റ്റ് ഇഷ്ടമില്ലെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. പക്ഷേ ആ ജീരകം ഇട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടുക. ഇനി ഇതിലേക്ക് ഒരു കളറിന് വേണ്ടിയിട്ട് മുളകും പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ മുളകും പൊടി 1/2 ടീസ്പൂൺ മുളകും പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഒരു എരി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്നും കൂടി ഇതിനെ കൂട്ടാം കേട്ടോ. ഞാനിവിടെ കുട്ടികൾക്കൊക്കെ തിന്നാനുള്ള രീതിയിൽ തന്നെയാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ വല്ലാണ്ട് എരിവിട്ടുണ്ടെങ്കിൽ അവരിത് കഴിക്കൂല. പിന്നെ 2 ചെറിയ പച്ചമുളക് എടുത്തിട്ട് ഇതേപോലെ കട്ട് ചെയ്തിട്ട് ഇതിക്ക് യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ നിങ്ങൾക്ക് എരിവ് കൂടുതൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടിയും കുറക്കും ചെയ്യട്ടോ, അതൊക്കെ നിങ്ങളിഷ്ടമാണ്. പിന്നെ ഞാൻ അവിടെ ചേർത്ത് കൊടുക്കുന്നത് മൈദമാവ് കേട്ടോ. മൈദമാവ് നിങ്ങൾക്ക് കൂടുതലായി ചേർക്കരുത്. എപ്പോഴും നമ്മൾ മൈദമാവ് ഇടുമ്പോൾ നല്ല കുഴച്ചതിൻ്റെ ശേഷം മൈദമാവല്ല മുന്നിട്ട് നിൽക്കേണ്ടത്, ഉള്ളിയാണ് കേട്ടോ. അതാണ് നമ്മൾ കടയിൽ നിന്ന് കിട്ടുന്ന ആ ടേസ്റ്റും കാര്യങ്ങളും കിട്ടാനുള്ളൊരു ടിപ്പ്. പിന്നെ വേറൊരു ടിപ്പും കൂടി ഉണ്ട് കേട്ടോ, അത് വീഡിയോ അവസാനം വരെ കാണും, നല്ലതാണ് മനസ്സിലാവുക. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള കറിപ്പിണ്ണലും ഇതേപോലെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അരിപ്പൊടി കേട്ടോ. അരിപ്പൊടി 2 സ്പൂൺ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നാലാണ് ഒരു ക്രിസ്പിയും കാര്യങ്ങളൊക്കെ ഈ ഉള്ളിവടക്ക് കിട്ടുള്ളൂ. പിന്നെ ലാസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കുന്നത് വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഉള്ളിവടൻ്റെ 2 ടിപ്പ് കേട്ടോ. അപ്പോൾ ഈ ആദ്യം പറഞ്ഞ ടിപ്പ് മൈദ നമ്മൾ കുഴച്ചെടുക്കുമ്പോൾ ഉള്ളിയാണ് മുന്നോട്ട് നിൽക്കേണ്ടത്, അതായത് മൈദ അല്ല നമുക്ക് നിൽക്കേണ്ടത്. അപ്പോൾ ഈ ചിലരൊക്കെ ഈ ഉള്ളിവട ഉണ്ടാക്കുമ്പോൾ മാവ് മേലെ പൊങ്ങി കാണിക്കും, അത് വേണ്ടെന്നാണ് പറഞ്ഞത്. നമ്മൾ ഉള്ളിയാണ് അതിൻ്റെ മേലേക്ക് നിൽക്കേണ്ടത്, എന്നാലാണ് നമ്മൾ കടയിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടുക. അപ്പോൾ അത് നല്ലോണം ശ്രദ്ധിക്കുക. എന്നിട്ട് ഇത് നല്ലോണം മിക്സാക്കി യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് അളവിൽ വെള്ളം ചേർത്തിട്ട് കുഴച്ചെടുക്കുക കേട്ടോ. വല്ലാണ്ട് വെള്ളം ഒഴിച്ചിട്ട് കുഴക്കരുത്. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചെടുത്തിട്ട് കുഴച്ചെടുത്തേക്കുന്നത് ഇപ്പോൾ നിങ്ങൾ കണ്ടില്ല. ഈ രീതിയിലാണ് നമുക്ക് ഉള്ളിവടൻ്റെ മാവ് കിട്ടേണ്ടത്. ഒരിക്കലും പൊടി ഏറരുത് കേട്ടോ, ഉള്ളിയാണ് മുന്നോട്ട് നിൽക്കേണ്ടത്. അപ്പോൾ ഈ രീതിയിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, ഭയങ്കര ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ രീതിയിൽ തന്നെ ഉണ്ടാക്കിയാലാണ് ഈ രീതിയിൽ തന്നെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഏതായാലും ഇത് ചുട്ടെടുക്കുക. അതിന് വേണ്ടിയിട്ട് അടുപ്പത്താണ് ഞാൻ ചുട്ടെടുക്കുന്നത്. അതിന് നല്ല കട്ടിയുള്ള ഒരു ചീനച്ചട്ടിയാണ് അടുപ്പത്ത് വെച്ചിട്ട് ചൂടാക്കിയെടുക്കുന്നത്. ചട്ടിയൊക്കെ നല്ലോണം ചൂടായിക്കണം. ഇതിക്ക് നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നല്ലോണം ചൂടായിക്കണം. ഇനി നമുക്ക് ഇതിൽ നിന്ന് കുറച്ചിച്ച് എടുത്തിട്ട് നിങ്ങൾക്ക് ഏത് ഷേപ്പിലും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് അളവിലാണ് കാണിക്കുന്നത്. അപ്പോൾ കുഞ്ഞതാണ് കേട്ടോ എല്ലാവർക്കും ഇവിടെ ഇഷ്ടം. അപ്പോൾ ആ രീതിയിൽ തന്നെയാണ് ഞാനിവിടെ പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ കണ്ട നല്ല ഓയിൽ ചൂടായതിന് ശേഷം മാത്രം നമ്മൾ മാവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. നല്ലോണം നെരിഞ്ഞ് വന്നിരിക്കണം കേട്ടോ. അപ്പോൾ റെഡി ആയിക്കണം. നിങ്ങൾക്ക് ഒന്നും കൂടി നെരിയിക്കണമെങ്കിൽ ഒന്നും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി വേവിച്ചാൽ മതി. അപ്പോൾ ഇത് ആവശ്യത്തിനുള്ള നെരിഞ്ഞിരിക്കണേ. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായി കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള മാവ് ഇതേപോലെ നമുക്ക് ചുട്ടെടുക്കാം.
തന്നെ ചുട്ടെടുത്തേക്കണം കേട്ടോ. ഇത് നല്ല ക്രിസ്പിയാണ്, നിങ്ങൾക്ക് വീട്ടിൽ കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ല ക്രിസ്പിയാണ്, ഉള്ളു നല്ല സോഫ്റ്റ് ആണ്. അപ്പോൾ ഈ രീതിയിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്തായാലും കുട്ടികൾക്കും വലിയവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ച് തന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.